Hi friends, welcome back. ഇന്നത്തെ പുതിയ എപ്പിസോഡിൻ്റെ ഫസ്റ്റ് തിങ് മലയാളികൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു പ്രയോഗമാണ് പാരവെപ്പ്. പാരയില്ലാതെ എന്തും മലയാളി അല്ലേ? നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും പാരവെപ്പിനെ കുറിച്ചും പാര വയ്ക്കുന്നവരെ കുറിച്ചും ധാരാളം സംസാരിക്കുന്ന ഒരു കൂട്ടരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ പാര വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാബ് സമ്മൺ ഇൻ ദ ബാക്ക് എന്ന് പറയുക. സ്റ്റാബ് സമ്മണി ഇൻ ദ ബാക്ക്. ഇപ്പോൾ അവൻ എന്നെ പാര വെച്ചു എന്ന് പറയുകയാണെങ്കിൽ യുനോ ഹീ സ്റ്റാബ്ഡ് മീ ഇൻ ദ ബാക്ക് എന്ന് പറയും. അപ്പോൾ ഈ പാരവെപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കലാപരിപാടിനെ ഇംഗ്ലീഷിൽ പറയുക ബാക്ക് സ്റ്റാബിംഗ് എന്നാണ്. ബാക്ക് സ്റ്റാബിംഗ്. അപ്പോൾ ഈ പാര വയ്ക്കുന്ന ആളെന്ത് വിളിക്കണം? ബാക്ക് സ്റ്റാബർ. യാ, ദാറ്റ്സ് ഇറ്റ്, ബാക്ക് സ്റ്റാബർ. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു വാക്ക്, സ്റ്റാബ് എന്ന വാക്കിന് ശരിയായിട്ടുള്ള അതിൻ്റെ ഒറിജിനൽ അർത്ഥം കുത്തുക എന്ന് തന്നെയാണ്. നമ്മൾ കത്തി കൊണ്ടോ മറ്റോ ഒക്കെ കുത്തുക എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ആ അർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ യുനോ ഹി വാസ് സ്റ്റാബ്ഡ് എന്ന് പറയും. അവനെ ആരോ കുത്തി. ഹി വാസ് സ്റ്റാബ്ഡ് ബൈ സംബഡി. ഇതുപോലെ ഈ കുത്തുക എന്ന് പറഞ്ഞ ഒരു പ്രയോഗം പോലെ തന്നെ തട്ടൽ, മുട്ടൽ, തോണ്ടൽ, ഇത്തരം സംഗതികളൊക്കെ എപ്പോഴും സംശയം ചോദിക്കുന്ന ഒരു ഭാഗമാണ്. അവൻ എന്നെ തോണ്ടി, എന്നെ കുത്തി, മാന്തി, ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത്. അപ്പം അത്തരം ചില നല്ല രസകരമായിട്ടുള്ള വാക്കുകളാണ് നമ്മൾ ഇനി നമ്മൾ നോക്കുന്നത്. അതിൽ ഫസ്റ്റ് വാക്ക് നമ്മൾ പിന്നെ വിരൽ കൊണ്ട് ഇങ്ങനെ കുത്തുക എന്നുള്ളതിനെ പോക്ക് എന്ന് പറയാം. അതുപോലെ തന്നെ പ്രോഡ് എന്നും പറയാം. ഇത് രണ്ടും ഒരുപോലെ പറയാം. ഈ കണ്ണിൽ കുത്തുക എന്നുള്ളതിനും പോക്ക് സംബഡി ഇൻ ദ ഐ എന്ന് പറയാം. കുട്ടികൾ അങ്ങനെ കംപ്ലയിൻസ് പറഞ്ഞു വരും, ഹീ പോക്ക്ഡ് മീ ഇൻ ദ ഐ, ഹീ പോക്ക്ഡ് മീ ഇൻ മൈ ലെഫ്റ്റ് ഐ എന്നൊക്കെ പറയും. അതിപ്പോൾ കുത്തണം എങ്ങനെ വ്യക്തമായിട്ട് കുത്തുക എന്ന് തന്നെ ആവണമെന്നില്ല. എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ട് കണ്ണിൽ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം പറ്റി കഴിഞ്ഞാലും പറയും, എൻ്റെ കണ്ണിൽ എന്തോ കുത്തി, എന്തോ തടഞ്ഞു എന്നൊക്കെ പറയണമെങ്കിൽ പറയാം, യുനോ ഐ ഗോട്ട് മൈ ഐസ് പോക്ക്ഡ്, ഐ ഗോട്ട് മൈ റൈറ്റ് ഐ പോക്ക്ഡ്. അപ്പോൾ ഈ ഗോട്ട് എന്ന് പറയുന്ന പോലെ തന്നെ നമുക്കവിടെ ഹാഡ് എന്നും പറയാം. ഇവിടെ ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൻ്റെ ഒരു ഒരു മർമ്മം മനസ്സിലാക്കുക, ഗെറ്റും ഹാവും ഏകദേശം പലപ്പോഴും ഒരുപോലെ ഉപയോഗിക്കാം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇത്തരം വീഡിയോസിലും നിങ്ങൾ എവിടെ ഇംഗ്ലീഷ് കേൾക്കണമെങ്കിലും ഈ പ്രയോഗങ്ങളുടെ സാമ്യം മനസ്സിലാക്കാൻ പറ്റും. സോ ഐ ഹാഡ് മൈ ഐസ് പോക്ക്ഡ്, ഐ ഗോട്ട് മൈ ഐസ് പോക്ക്ഡ്, രണ്ടും ഒരേ അർത്ഥം തന്നെയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതുപോലെ അടുത്ത വാക്കാണ് നമ്മൾ ഷൗ എന്ന് പറയുന്നത്. നമുക്ക് പുഷ് ചെയ്യുക എന്നുള്ളൊരു വാക്ക് മാത്രമേ കോമൺ ആയിട്ട് ഉപയോഗിക്കുള്ളൂ. തള്ളി മാറ്റി എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ പറയാം, ഹീ ഷൗഡ് മീ അവേ. തള്ളി താഴെ ഇട്ടു എന്നാണെങ്കിലും ഹീ ഷൗഡ് മീ ഡൗൺ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത അതുപോലെ തന്നെ നമ്മളിങ്ങനെ പിടിച്ചു കുലുക്കുക എന്നുള്ളൊരു വാക്കുണ്ട്. അതിന് നമ്മൾ ജോൾട്ട് സംബഡി എന്ന് പറയും. ജോൾട്ട്, ഹീ ജോൾട്ടഡ് മീ, ഇങ്ങനെ പിടിച്ചു കുലുക്കുക എന്നുള്ളതിനെ ജോൾട്ടഡ് മീ. ഈ കൂട്ടത്തിൽ അവസാനം പറയുന്ന ഈ വാക്കാണ് ഏറ്റവും രസം എല്ലാ ആളുകളും അന്വേഷിക്കുന്നത്. ഞാൻ തന്നെ ഒരു ഘട്ടത്തിൽ കുറേ അന്വേഷിച്ചിട്ടുള്ളൊരു വാക്കാണ്. അവൻ എന്നെ തോണ്ടി. എങ്ങനെ ഈ തോണ്ടുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയുക. കുറേ അന്വേഷിച്ചിട്ട് എനിക്ക് തന്നെ കണ്ട് പിടിക്കാൻ പറ്റിയുള്ളൊരു വാക്കത്. എന്നാൽ വളരെ സിമ്പിൾ വാക്കാണ് ടാപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. ടാപ്പിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ ആണെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ നമ്മുടെ തോളിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി വിളിച്ചു എന്നാണെങ്കിൽ പറയുക, ഹീ ടാപ്ഡ് മീ ഓൺ മൈ ഷോൾഡർ എന്ന് പറഞ്ഞാൽ മതി. ടാപ്ഡ് മീ. ഈ ടാപ്പിന് തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ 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 കണ്ടു, ഇങ്ങനെ താളം പിടിക്കുക എന്നുള്ളതിനും ടാപ്പ് എന്ന് പറയാം. ഇപ്പം നമ്മൾ ഡെസ്കിലൊക്കെ കുട്ടികളൊക്കെ സ്കൂളിലും ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഡെസ്കിൽ ഇങ്ങനെ താളം പിടിച്ചു എന്ന് പറഞ്ഞെങ്കിൽ, ഐ ടാപ്ഡ് മൈ ഫിംഗേഴ്സ് ഓൺ ദ ഡെസ്ക്, ഐ ടാപ്ഡ് മൈ ഫുട്ട് ഓൺ ദ ഫ്ലോർ. ഇപ്പോൾ കാല് കൊണ്ട് മ്യൂസിക് കേട്ടുകൊണ്ട് ഇങ്ങനെ കാല് കൊണ്ട് താളം ചവിടുന്ന ആൾക്കാരുണ്ട്. തയ്യൽ മെഷീൻ അടിക്കുന്ന പോലെ കാലിന് ഇങ്ങനെ ഡും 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 എന്ന് പറഞ്ഞ മാതിരി ടാപ്പ് ചെയ്യും, താളം കൊടുക്കും. സോ ഐ ടാപ്ഡ് മൈ ഫുട്ട് ഓൺ ദ ഫ്ലോർ എന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമ്മൾ സംഭാഷണത്തിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചില സമയത്ത് ഇങ്ങനെ കൈ മുട്ടുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അത് പറയും. അത് അതുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മുട്ടില്ല, അതിനെ നഡ്ജ് എന്ന് പറയാം. നഡ്ജ്, അത് നല്ല രസകരമായിട്ടൊരു വാക്കാണ്. ഷീ നഡ്ജ്ഡ് മീ വൈൽ ഐ വാസ് ടോക്കിംഗ് വിത്ത് മൈ ഫ്രണ്ട്. ഷീ നഡ്ജ്ഡ് മീ, കൈ കൊണ്ട് മുട്ട് കൈ കൊണ്ട്. അടുത്ത പ്രയോഗം നമ്മളിപ്പോൾ എന്തെങ്കിലും മലയാളത്തിൽ വളരെ സിമ്പിളായിട്ട് പറയും, ആ അങ്ങനെ നടക്കണം എന്നുണ്ടെങ്കിൽ കാക്കം മലർന്ന് പറക്കുമെന്ന് പറയും. ദാറ്റ് മീൻസ് അങ്ങനെ ഒരിക്കലും നടക്കില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ പറയുകയാണ്, അവൻ ഐ എസ് പഠിക്കാൻ പോവുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആ ഒരു മലയാളി സംസ്കാരത്തിൽ പറയുക, നീയൊക്കെ ഐ എസ് എടുത്ത് വരുമ്പോൾ കാക്കം മലർന്ന് പറക്കും എന്ന് പറയും. അതായത് ഒരിക്കലും സംഭവിക്കില്ല എന്നർത്ഥം. അപ്പോൾ ഈ കാക്കം മലർന്ന് പറക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പിക്സ് മൈറ്റ് ഫ്ലൈ, അല്ലെങ്കിൽ വെൻ പിക്സ് ഫ്ലൈ എന്ന് പറയാം. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പറയാം, യു വിൽ പാസ് ദ എക്സാം വെൻ പിക്സ് ഫ്ലൈ, അല്ലെങ്കിൽ വെൻ യു പാസ് ദ എക്സാം പിക്സ് മൈറ്റ് ഫ്ലൈ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. കാക്കം മലർന്ന് പറക്കുന്നതാണ് മലയാളത്തിൽ പറയുക.
ഇനി ചില സമയത്ത് നമ്മളിപ്പോൾ വീട്ടിലോ ഓഫീസിലോ ക്ലബിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇമാജിൻ ഞാൻ ടി വി ചാനലിൽ ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ ഒരുത്തൻ വന്നിട്ട് ചാനലെ മാറ്റി. അപ്പോൾ നമ്മൾ വളരെ ഗൗരവമായിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ ചാനൽ മാറ്റുമ്പോൾ നമുക്ക് പറയണം, അല്ലെങ്കിൽ മനസ്സിലാവുകൊണ്ട് ചോദിക്കുക, എന്താ നിൻ്റെ പരിപാടി, എന്തുണ്ട് നിൻ്റെ ഉദ്ദേശം, അങ്ങനെ ആ ഒരു സ്റ്റൈലില്ലേ, അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുക, ഏ വാട്സ് എ ബിഗ് ഐഡിയ, ഐ വാസ് വാച്ചിങ് ദ ടി വി ചാനൽ, ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നീ എന്തിൻ്റെ പരിപാടി, എന്താ നിൻ്റെ പരിപാടി, എന്താ നിൻ്റെ ഉദ്ദേശം, ഇങ്ങനെ ചോദിക്കുന്നൊരു സംഭവമാണ് വാട്സ് എ ബിഗ് ഐഡിയ. ഒരു സൂപ്പർ എക്സ്പ്രഷനാണത്. ഇത് തന്നെ കുറച്ചുകൂടി ഗ്രേഡ് കൂട്ടിയിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് നമ്മുടെ ഈ കോമഡി പ്രോഗ്രാമുകളിലൊക്കെ ധാരാളം കേൾക്കാം, നിൻ്റെ കണ്ണിലെന്താ കുരുവാണോ, നിനക്ക് കണ്ടറിഞ്ഞൂടെ ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്ന്, നിൻ്റെ കണ്ണിലെന്താ കുരുവാണോ എന്ന് ചോദിക്കും. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഇത്തരം പ്രയോഗങ്ങളിൽ നേറ്റീവ് എക്സ്പ്രഷനിൽ പറയാം, ഹാവ് യു ഗോട്ട് ടൊമാറ്റോസ് ഓൺ യുവർ ഐസ്. ശരിക്കും ഇതൊരു ഇംഗ്ലീഷ് പ്രയോഗമല്ല, ഇതിൻ്റെ റൂട്ട് ശരിക്കും ജർമ്മനാണ്, ജർമ്മൻ പ്രയോഗമാണ് ശരിക്കും ഇത്. പക്ഷേ അത് ഇംഗ്ലീഷുകാർ അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഹാവ് യു ഗോട്ട് ടൊമാറ്റോസ് ഓൺ യുവർ ഐസ്, ദാറ്റ് മീൻസ് ആർ യു ബ്ലൈൻഡ് എന്ന് ചോദിക്കുന്ന പോലെ തന്നെ മറ്റൊരു പ്രയോഗമാണ്, നിൻ്റെ കണ്ണിൽ കുരുവാണോ എന്നാണ് മലയാളത്തിൽ പറയുക. ഇനി അടുത്തൊരു പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ കാഷ്വൽ ആയിട്ട് പറയും, ഞാൻ പോട്ടെ എന്ന് പറയുന്നത് നമ്മൾ പറയും ഓക്കെ ലെറ്റ് മീ ഗോ എന്ന് പറയും. ഈ ലെറ്റ് മീ ഗോ എന്നുള്ളത് എല്ലാവർക്കും അറിയാം, പക്ഷേ അതിൻ്റെ തന്നെ ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള വേറൊരു പ്രയോഗമാണ്, എന്നെ വിടറ എന്ന് പറയുന്ന മാതിരി ഒരു ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും അവളുടെ കയ്യിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ അവൾ അലറികൊണ്ട് പറയും വിടറ എന്ന് പറയും, എന്നെ വിടറ എന്ന് പറയും. ആ വിടറ എന്നെ എന്ന് പറയുന്നതന്നെ ലെറ്റ് ഗോ ഓഫ് മീ എന്ന് പറയുക, ലെറ്റ് ഗോ ഓഫ് മീ. അത് മറ്റൊരാൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പറയാം ടേക്ക് യുവർ ഹാൻഡ്സ് ഓഫ് എന്ന് പറയും, ഗെറ്റ് യുവർ ഹാൻഡ്സ് ഓഫ്, ടേക്കും ഗെറ്റും പറയാം, ഗെറ്റ് യുവർ ഹാൻഡ്സ് ഓഫ് എന്ന് പറയാം, ഓർ ടേക്ക് യുവർ ഹാൻഡ്സ് ഓഫ് യു ബഗ്ഗർ ആണ്. ദേഷ്യം വരുമ്പോൾ കുറച്ചുകൂടി വാൽക്കഷണം കുറച്ചുകൂടി നീണ്ടു നീണ്ടു വരും, യു ബഗ്ഗർ എന്ന് പറയും. അപ്പോൾ നമ്മൾ പോടാ അവിടെ നിന്ന് പറയില്ലേ, പോ അവിടെ നിന്ന് എന്ന് പറയില്ലേ, അതിനെ ഇതേ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടൊരു പ്രയോഗമാണ് ബഗ്ഗർ ഓഫ് എന്ന് പറയും. അതുപോലെ സംഭാഷണത്തിലൊക്കെ നമ്മൾ പേഴ്സണൽ ലൈഫിൽ നമ്മൾ പലപ്പോഴും പറയുന്നൊരു സംഭവമാണ്, ഇനി നീ ഒന്നും വിളിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ചില സംഭവം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിടി കിട്ടി കഴിഞ്ഞാൽ പറയും ദ ഗെയിം ഈസ് അപ്പ്, ദ ഗെയിം ഈസ് അപ്പ് എന്ന് പറയും. ഇപ്പോൾ എൻ്റെ ലാപ്ടോപ്പ് പൊട്ടിച്ചത് നീയാണെന്ന് എനിക്ക് മനസ്സിലായി, ഇനി നീ അത് ഉരുണ്ട് പുരുണ്ട് കളിക്കുന്നു വേണ്ട, എനിക്ക് മനസ്സിലായി, ഐ നോ ഇറ്റ് വാസ് യു ഹൂ ബ്രോക്ക് മൈ ലാപ്ടോപ്പ്, ദ ഗെയിം ഈസ് അപ്പ്. ഇതുപോലെ വളരെ പേഴ്സണലായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ചും ക്ലോസ് റിലേഷൻഷിപ്സുള്ള ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പറയും എന്താ അത് നിൻ്റെ മനസ്സിലുള്ളത്, അതൊന്ന് പറയില്ലാന്ന് പറയും, അത് പറയേ. എന്തോ അവൻ ഇങ്ങനെ രഹസ്യമായിട്ട് മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് കിട്ടി കഴിഞ്ഞാൽ പറയും കമൺ ഗായ് സ്പിൽ ദ ബീൻസ്. നമ്മൾ ഈ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്നതിൽ ബീൻസ് എന്നുള്ളതില്ലേ, അത് നമ്മളിങ്ങനെ സ്പിൽ ചെയ്യാന്ന് പറയുക, അതായത് പൊളിച്ചാലാണ് അതിൻ്റെ ഉള്ളിൽ ആ മണികൾ, ആ ബീൻസ് മണികൾ പുറത്തേക്ക് കിട്ടുക. അതുപോലെ തന്നെ ആ രഹസ്യം പോലെ കിടക്കുന്ന സംഭവങ്ങൾ ഒന്ന് പുറത്താക്കാൻ പറയുമ്പോൾ പറയുന്നത് കമോൺ സ്പിൽ ദ ബീൻസ്, എന്താ അത് അവൾ നിന്നോട് പറഞ്ഞില്ലേ അത്, സ്പിൽ കമോൺ ഗായ് സ്പിൽ ദ ബീൻസ്, അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ എക്സ്പ്രഷനാണ് സ്പിൽ ദ ബീൻസ്. ഇനി ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ലാസ്റ്റത്തെ സംഭവം, നമ്മൾ ചില സമയത്ത് വളരെ ഇപ്പോൾ വല്ല ടെക്നിക്കൽ സംഭവമാണെങ്കിലോ മറ്റു സംഗതിയാണെങ്കിൽ പറയും ഓ അതിൻ്റെ പണിക്കൂട്ട് തീർന്നു, അതിൻ്റെ കഥ കഴിഞ്ഞു, ഇനി അതിനെ കൊണ്ട് ഒരു പ്രയോജനമില്ല, നശിപ്പിച്ചു, അത് നാശാക്കി എന്ന് പറയില്ലേ. ഒരു ക്യാമറ നമ്മുടെ മൊബൈൽ ഫോണിനെ വല്ല പയ്യന്മാരോ ഒക്കെ എടുത്ത് നോക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു, അതിൻ്റെ പണി കഴിഞ്ഞു, അതിൻ്റെ എന്തെങ്കിലുമൊക്കെ സെറ്റിങ്സൊക്കെ മാറിക്കഴിഞ്ഞ് പറയും അതിൻ്റെ പണിക്കൂട്ട് തീർത്തു, അതിന് ഇംഗ്ലീഷിൽ പറയാം ഗെയിം ഓവർ കഴിഞ്ഞു, ഇനി അതിൻ്റെ കഥ കഴിഞ്ഞു, ഗെയിം ഓവർ മാൻ, ഗെയിം ഓവർ ഡ്യൂഡ്സ്, ഗെയിം ഓവർ ഡ്യൂഡ് എന്നൊക്കെ പറഞ്ഞാൽ മതി, ഡ്യൂഡ് എന്ന് പറയും, ഗെയിം ഓവർ, ഇറ്റ്സ് ഗെയിം ഓവർ. ഇത് നമ്മൾ പേഴ്സണൽ ലൈഫിൽ റിലേഷൻഷിപ്സിലും കുറേ മനോഹരമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് പരിചയമുള്ളൊരു പയ്യൻ ഒരാൾ, അവനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, നമ്മളവിടെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവളെ വേറൊരു സ്ഥലത്ത് വേറൊരു ചെക്കനുമായിട്ട് നമ്മൾ കണ്ടു. അപ്പം നമുക്ക് നമുക്കത് അവരുടെ ആ നിൽപ്പും സംഭാഷണമൊക്കെ കണ്ടപ്പോൾ മനസ്സിലാക്കി, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇറ്റ് മസ്റ്റ് ബി ഹെർ ബോയ് ഫ്രണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് വന്ന് പറയുന്നത് യു നോ ഐ സോ യുവർ ഗേൾ ഫ്രണ്ട് വിത്ത് അനദർ ബോയ്, ഐ തിങ്ക് ദാറ്റ്സ് ഹെർ ബോയ് ഫ്രണ്ട്, ഇറ്റ്സ് ഗെയിം ഓവർ മാൻ. അതായത് കഴിഞ്ഞു, അതിന് നീ അവളുടെ പിന്നാലെ നടക്കേണ്ട, അത് കഴിഞ്ഞ് അതിന് അതിന് അത് വിട്ട് കളഞ്ഞു, ഇറ്റ്സ് ഗെയിം ഓവർ ഫിനിഷ്ഡ്. ഓക്കെ, വിൽ മീറ്റ് യു അഗെയിൻ ഇൻ ദ നെക്സ്റ്റ് എപ്പിസോഡ്. ഓൾ റൈറ്റ്, താങ്ക് യു.